ഇന്ന് പേപ്പർ കിട്ടൂല. എനിക്ക് ആകെ പേടിയാവണം. എനിക്ക് ഭയങ്കര പഠനം ഒന്നും എഴുതിയിട്ടില്ല. എന്തായാലും ഞാൻ തോക്കും. നിങ്ങൾക്കൊക്കെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ? മാത്സും ഫിസിക്സ് ഒക്കെ എളുപ്പമായിരുന്നോ? ആണോ? നിങ്ങൾക്കൊക്കെ നല്ല മാർക്കാണ്. എനിക്ക് എന്തായാലും മാർക്ക് കുറവായിരിക്കും. എനിക്ക് ഭയങ്കര പഠനമാണോ. ഞാൻ എന്തായാലും നോക്കും. ഫിസിക്സിൻ്റെ ഒക്കെയാണ് യൂണിറ്റ് ഒന്നും എഴുതിയിട്ടില്ല. എന്തായാലും നോക്കും, എനിക്ക് ഉറപ്പാണ്. ഭയങ്കരമായിട്ട് പേടിയാവണം. കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. കൃഷ്ണ, ഒരുപാട് അത്യാഗ്രഹങ്ങളൊന്നുമില്ല. ജയിച്ചാൽ മാത്രം മതി. എല്ലാത്തിനും കുറച്ച് മാർക്ക്, ജയിക്കണ മാർക്കിൻ്റെ കൂടുതൽ കിട്ടി ജയിച്ചാൽ മതി. അപ്പം എന്നൊക്കെ പ്രാർത്ഥിക്കണുണ്ടല്ലേ എല്ലാത്തിനും ഫുൾ മാർക്ക് വേണം. എനിക്ക് അങ്ങനത്തെ അത്യാഗ്രഹങ്ങളൊന്നുമില്ല കൃഷ്ണ. ഇങ്ങനെ ജയിപ്പിച്ച് വരണം കേട്ടോ. എനിക്ക് കണക്കാണ് പേടി. എൻ്റെ പൊന്നു ഇത്തവണയും കണക്കിന് തോറ്റാൽ എനിക്ക് പിന്നെ വീട്ടിൽ കയറണ്ട. കൃഷ്ണ ജയിപ്പിക്കണേ കൃഷ്ണ. നിങ്ങൾക്ക് പേടിയൊന്നും ആവണില്ലേടി? ചേട്ടാ ഭയങ്കര പേടിയാവുക. എന്താ ചെയ്യാൻ അറിയത്തില്ല. കഴിഞ്ഞ ഞാൻ കണക്കിന് തോറ്റു. തവണ എങ്ങാനും തോറ്റാൽ തൊഴിലുറപ്പിന് പൊക്കളാൻ എന്തൊരു പറഞ്ഞു. പണിയെടുത്താൽ എനിക്കൊരു ശീലമില്ല. നമുക്ക് എന്താ ചെയ്യാം? ആകെ പേടിയാവുന്നു. നിനക്ക് എല്ലാത്തിനും ഉത്തരമൊക്കെ എഴുതാൻ പറ്റുമോ? എനിക്ക് കുറവൊന്നും കിട്ടിയില്ല. 10 മാർക്കിന് ഒരെണ്ണം പോലും കിട്ടിയില്ല. പിന്നെ 1 മാർക്കിൻ്റെ ആണ് എന്തൊക്കെ കാട്ടിക്കൂട്ടി വെച്ചത്. അവിടെ എനിക്ക് പേടി തോക്കുന്നു. നിനക്ക് അവൾ പറഞ്ഞു തന്നോ? നിൻ്റെ അടുത്തല്ലായിരുന്നു അവളിരുന്നേ? ആര് പറഞ്ഞു തന്നോന്നോ? ആ പറ്റിയാ അവള് എക്സാമിന് പറഞ്ഞാലും അവൾ അഭിനയൊന്നാണല്ലോ. പട്ടി മോങ്ങണപ്പടിൻ്റെ മോൻ കിട്ടിരുന്ന അരമണിക്കൂർ ആയില്ല. അതിന് മുമ്പേ അവിടെ ബുക്കിലെറ്റ് നിർത്തി അഡീഷണൽ ഷീറ്റ് മേടിച്ച് ഞാൻ തോന്നിക്കൂടെ ഒരു തോട്ടിലേക്ക് ഒന്നും അറിയിച്ചു. ഞാൻ എല്ലാം ഉണ്ടാക്കിയത് എനിക്കൊന്നും അറിയില്ല. എന്ത് അഭിനയായിരുന്നു. ഓസ്കാർ കൊടുക്കണം അതിനൊക്കെ. അവിടെ എല്ലാം പറഞ്ഞിട്ട് പിന്നെ അതേ വിറ്റുണ്ടായിരുന്നു. വിറ്റേ കയ്യിൽ വെച്ചിട്ട് എന്തിന് ആൻസർ നാട്ടിയിട്ട് നടപ്പ്. അതിനൊക്കെ എങ്ങനെ എഴുതി വലിയ മാർക്കൊന്നും ഞാൻ എന്നാലും ജയിക്കുകയൊക്കെ ചെയ്യും. എനിക്കൊക്കെ പറ്റും. എന്തായാലും എനിക്ക് ഉറപ്പാണ്. ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. എനിക്ക് പേടിയാവുക. എന്ത് പ്രഹസനോടോ സജി താനിക്കിടന്ന് കാണിക്കണത്? ഇങ്ങനെ കിടന്ന് മോങ്ങിയ മാർക്ക് കിട്ടാൻ പോകുന്നുണ്ടോ? നിങ്ങൾക്കൊക്കെ എത്രയുണ്ട് മാർക്ക്? 3. എനിക്ക് 48 2 മാർക്ക് കൂടെ ഉണ്ടായിരുന്നു. ഫുള്ള് കിട്ടുന്നു. മിസ് ഇട്ട് തന്നില്ല. ഞാൻ ചോദിച്ചു, പക്ഷെ ഉത്തരം തെറ്റാന്ന് പറഞ്ഞു മിസ്. അതുകൊണ്ടുണ്ടെങ്കിൽ ഫുൾ മാർക്ക് കിട്ടാൻ ഇപ്പം പ്രൊഫഷൻസ് എനിക്ക് കിട്ടുമെന്നൊരു പേടിയുണ്ട്. ഇപ്പോൾ 2 മാർക്ക് കിട്ടിയില്ലേ? നിൻ്റെ പേപ്പർ ഒന്ന് കാണിക്കുമോ? ഞാൻ മാർക്ക് ഉണ്ടെങ്കിൽ നോക്കിത്തരാം. ഞാൻ നോക്കിത്തരാം. എന്തെങ്കിലും മാർക്കുണ്ടെങ്കിൽ ഞാൻ മാർക്ക് കൂട്ടിത്തരാനുണ്ടെങ്കിൽ നോക്കിത്തരാം. നീ പേപ്പർ തന്ന. എനിക്ക് 3 മാർക്കാണേ ഉള്ളൂ. ജയിച്ചിട്ട് പോലുമില്ല. ഈ 3 മാർക്കിൽ എന്നാ കൂട്ടാനും ഇരിക്കുന്നത്? നീ നോക്കിയിട്ട് വല്ലതും ഉണ്ടെങ്കിൽ മാർക്ക് കൂട്ടിത്തോ. പേപ്പർ കൊടുക്കണ്ട കേട്ടോ. ഉള്ള മാർക്ക് കൊണ്ടിരിക്കാൻ നോക്കാം. നീ അത് ചുമ്മാ ഉണ്ടെങ്കിൽ കൊടുത്തുള്ള മാർക്ക് കൂടെ പഠിക്കല്ലേ. ഉള്ള മാർക്ക് കൊണ്ടിരിക്കാൻ നോക്കാം. മിസ്, എൻ്റെ സെക്കൻഡ് ആൻസർ മിസ് തെറ്റാന്നാ പറഞ്ഞിരുന്നത്. അപ്പോൾ അതേ ആൻസറാണ് ലക്ഷ്മി എഴുതിയേക്കുന്നത്. പക്ഷേ ലക്ഷ്മിക്ക് മിസ് ഫുൾ മാർക്കില്ല, 1.5 മാർക്ക് കൊടുത്തിട്ടുണ്ട്. അവളുടെയും ആൻസർ തെറ്റാ. അപ്പോൾ അവളുടെ മാർക്ക് കുറയ്ക്കണമായിരുന്നു. ഓക്കെ മിസ്. പേപ്പർ ഇപ്പോൾ കൊടുക്കാം മിസ്. ഇനി അത് കൊണ്ടുപോയില്ലേ? ആകെ 3 മാർക്കുള്ളൂ. ജയിച്ചിട്ട് പോലും എന്താ അതും കൂടെ കുറയ്ക്കല്. കൊണ്ടുപോയില്ലേടി? ഏത് ചൊറിയാൻ പിടിച്ച നേരത്താണ് ഈ പെണ്ണിനൊരു പേപ്പർ കൊടുക്കാൻ തോന്നിയത്. കൊണ്ടാ 3 മാർക്ക് അതും കൂടെ കളഞ്ഞു. കൃഷ്ണ. താങ്ക് യു. നീ എന്തേ കാട്ടണത്? ഞാൻ മാർക്ക് തിരുത്തുന്നു. അല്ലാണ്ട് പിന്നെ 8 മാർക്ക് കൊണ്ട് വീട്ടിൽ പോകാൻ പറ്റുമോ? എന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ഞാൻ 1 മാർക്ക് അപ്പുറം ഇട്ടു. ആ തള്ളയോടാണെങ്കിൽ 2 മാർക്ക് ഇട്ട് തരാമെന്ന് വെച്ചിട്ട് തന്നില്ല. അതുകൊണ്ട് ഞാൻ മാർക്ക് തിരുത്തുന്നു. നീ ആരോടും പറഞ്ഞെടുക്കരുത് കേട്ടോ. പറഞ്ഞെടുക്കല്ലേ? അതെനിക്ക് മനസ്സിലായി. ഈ 50-ൽ 81 കിട്ടിയ സ്കീമാണ് ഞാൻ ചോദിച്ചത്. ഉടായ്പ കാണിക്കുമ്പം ലേശം വെളിവൊക്കെ പ്രവർത്തിപ്പിക്കാൻ കേട്ടോ. അതെന്തെങ്കിലും കാണിച്ച് വെട്ടിവെക്ക്. ഇല്ലെങ്കിൽ കാണുന്നവർക്കെല്ലാം മനസ്സിലാവുമല്ലോ. അശ്ശോ, ശരിയാ. 1 സ്ഥലം മാറിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഈ 50 അങ്ങോട്ട് മാറ്റി ഇങ്ങനെ 100 ശരിയായില്ലേ? കുഴപ്പമൊന്നുമില്ല. സെറ്റപ്പായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇപ്പം ശരിയായി. പെർഫെക്റ്റ്. ഓക്കെ.